हेलो अस्सलाम वालेकुम वेलकम बैक इन वीडियो नमुक चाय कूटेल कहान पे ना टेस्टी आईटर केसीपी आम लेमन फ्लेवर अदे ना टेस्टी आईटर के अब इतने वीडियो कं नोक अंबाई नाम चानल सब्सक्रैइब सब्सक्रैइब बेल बटन ऑन ऑप्शन सेलेक्ट मरकल अब नमुक वीडियो अब नमुक आदमे चेर्त अर कप पंचसार पड़ी पंचसार या पड़ीटेड़ कुछ इन नारंगा पुमे तुली अब ना वाइट पार्टन पेड़ा जस्ट ग्रेट्ड और टीसपूण अलव चेर्तुति इन नमक रूप ना मिक्सा अशेमें नामि बटर चेर्तुकान अब बटर चेक नूम टेंपरचर बटर चेर्तुक फ्रिड्जी वे कुछ अधिक समय मुंबड़े पुरत वाले मैं अर कप बटर यानि चेर्त इन नाईटर बटर पंचसार नम्बे नारंगा तोलियम नापल मिक्सा अत्यावश्यों पंचसार मेल्टावे नाम मिक्सा अब नमुक मिक्सा एलुपति नमुक वे बीटर यूस बीटर बीटर यूस विस्क वाणी नाइट अड़कोड़ता मैं या बीटर वे मिक्सा नाइट नम्बर पंचसार अलियनवे मिक्स अब ऐसे मेल्टई वह इन नमुक बीटर ऑफ आमचल यूस नापल मिक्स इन नमुक चेर्त और रू टेबिस्पू कुकिंग ओल या सणफ्लवर ओल ऐसी वेजिटब ओल यूस मैं वेलचण यूसानुमात्र श्रद्धि मैं वी नोल मिक्सा अंतमें नमुक रूमुटी आवश्यक अब मुट चेक समय नामेपूम रूम टेंपरचर मुट तेकान श्रद्धि मे इन वण बै वण मुट नमुक चेर्तुड़े बीटे अब इतना बीटी बीटर वेण निर्बंध नम कट अड़ी पदपीएक आवश्यक ईर के ना बटर एल कूड़ी चेर्तीटे अब अद साधारण विस्कूम ईर के ना पेर्फक्ट नमुकान पटू यानि बीटर बीटर अड़ेू एलुपति नमुक तीर्क वेट अब इन नमुक अड़ मुट चेर्तुड़े वी नाइट मिक्सा अब ईर रीती नाम बीटे इत्र मैं नमुक बीटर ऑफ आई बीटर मैं इनके नो चेकान और नारंग मुन या पीड़ी अगुति भाग यानी नापल ईर बैटरी मिक्सा वेटर स्पाचल यूस नाक इन नमुक बाकी नम्बर ड्रई इंग्रीडियंस आड्त अब ड्रई इंग्रीडियंस आड़ समय नामेपल अरीपेलकूरी अरचिट वे चेर्तुक वेट यानिपर कप मैदानी इे टीसपूण बेकिंग पउडर अर टीसपूण बेकिंग सोडे चेर्तुड़े नमुक मधुर बालेंस और पिंज उपड़ी चेर्तुक अमेमकूरी नापल अरचिट नाम बैटरी इटक अब या ड्रई इंग्रीडियंस वण बै वण चेक अरचिटी नाम मिक्स नम्बर साधारण मुटेल वेट समय मुट ना फ्लफी आवे अड़ेम इतपोल ड्रई इंग्रीडियंस आड़ समय अगर ताके पेर्फक्ट पोंिकिटाद वरुद पक्षे टी के समय नाम श्रद्धि आवश्यक ईर रीती अच्छी ना पेर्फक्ट के नमुक रेडी आकु अब या ना बैटर नाइट मिक्सा अब इतने मिक्सा कटकल नाम बैटर कटकल वरुण आमुक वेवा नाकिलान चांस अब श्रद्धि मे नाम बैटरी कंसिस्टेंसी नोकी नमुक वे लूसा वेट पालो इन वेलो ए चेर्तुकाना अब नाम बैटरी कंसिस्टेंसी का ईर रीती नमुक कहे या कुछ पालंकूड़ी चेर्तुक अब जस्ट कुछ लूसा वेट टेबिस्पू पालन या चेर्तुक अब पालो इन वेलवो चेर्तुकाना निपर्य अच्छी चेर्तुम नापल मिक्सा ईर पा नाम बैटरी नाइट मिक्सा कम अब नाम इलाकोड़ोक अब इत्रे ईर रीती नम्बर बैटर रेडी आई कहें कंसिस्टेंसी या ना करक्ट ईर रीती कम इन नाम करक्ट कंसिस्टेंसी इन नमक नाम ट्रेलो नमें बेन पद अच्छी
ഇപ്പോൾ ടീ കേക്ക് ആയതുകൊണ്ട് ഞാൻ ഈ ഒരു മോൾഡാണ് എടുത്തേക്കുന്നത്. ഇതിലേക്ക് ബട്ടർ പേപ്പറൊക്കെ നേരത്തെ തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ ബാറ്റർ ഒന്ന് ഒഴിച്ച് കൊടുത്തതിന് ശേഷം എല്ലാ ഭാഗത്തേക്കും ഒരേപോലെ ആക്കി കൊടുത്തിട്ട് നമ്മൾ സാധാരണ കേക്കൊക്കെ ബേക്ക് ചെയ്യുന്ന അതേ രീതിയിൽ അങ്ങ് ബേക്ക് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഞാനിപ്പോൾ ഇത് ഗ്യാസ് സ്റ്റോപ്പിലല്ല ബേക്ക് ചെയ്യാനായിട്ട് പോകുന്നത്. എനിക്ക് ഈ ഒരു ട്രേ ഇറക്കി വെക്കാൻ പറ്റുന്ന ഒരു പാത്രം ഇല്ലാത്തതുകൊണ്ടാണ് നമ്മളിവിടെ ഗ്യാസ് സ്റ്റോപ്പ് യൂസ് ചെയ്യാത്തത്. അപ്പോൾ നിങ്ങൾക്ക് ഗ്യാസ് സ്റ്റോപ്പിൽ തന്നെ നിങ്ങൾ യൂസ് ചെയ്യുന്ന ട്രേയുടെ വലുപ്പത്തിനനുസരിച്ചിട്ട് കേക്ക് ബേക്ക് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഞാനിപ്പോൾ ഇത് ഓവനിൽ വെച്ചിട്ടാണ് ബേക്ക് ചെയ്തെടുക്കാനായിട്ട് പോകുന്നത്. നമ്മൾ ഗ്യാസ് സ്റ്റോപ്പിൽ എങ്ങനെയാണ് കേക്ക് ബേക്ക് ചെയ്യേണ്ടതെന്നൊക്കെ ഇപ്പോൾ എല്ലാവർക്കും അറിയാം. ഒരുപാട് വീഡിയോസ് ഞാൻ പണ്ട് ചെയ്തിട്ടുമുണ്ട്, അതുകൊണ്ടാണ് ഇപ്പോൾ അതൊന്നും കാണിക്കാത്തത്. അപ്പോൾ അത് ജസ്റ്റ് ഇതേപോലെ നമ്മളുടെ ബാറ്ററി നന്നായിട്ട് എല്ലാ ഭാഗത്തേക്കും ഒരേപോലെ ഒന്ന് ആക്കി കൊടുക്കണം. ഒത്തിരി ലൂസായിട്ടുള്ള ബാറ്ററി അല്ലാത്തതുകൊണ്ട് നമ്മൾ ഇതേപോലെ സ്പാച്ചിൽ വെച്ചിട്ടൊന്ന് ജസ്റ്റ് ഇതേപോലെ ഒന്ന് നീക്കി കൊടുത്താൽ മതി. അതിനുശേഷം നമ്മളുടെ ഈ ഒരു കേക്കിൻ്റെ നടുഭാഗത്തോട് ഞാൻ ജസ്റ്റ് ഇതേപോലെ ഒന്ന് വരച്ച് കൊടുക്കുന്നുണ്ട്. അത് കേക്ക് ബേക്കായി വരുന്ന സമയത്ത് ആ ഒരു നടുഭാഗത്ത് ആ ഒരു രീതിയിലുള്ള ഒരു ഷേപ്പ് കിട്ടാനും കൂടി വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്തിട്ട് ഓവനിൽ വെച്ചിട്ട് കേക്കൊന്ന് ബേക്ക് ചെയ്തെടുക്കുക. അപ്പോൾ ഇതാ കറക്റ്റ് ഒരു 25 മിനിറ്റ് കൊണ്ട് നമ്മളുടെ കേക്ക് ഇവിടെ പെർഫെക്റ്റ് ആയിട്ട് തന്നെ ബേക്ക് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നല്ല ഈസി ആയിട്ട് നമുക്കിത് ബേക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഞാൻ എന്താ കണ്ടില്ല, ഈ ഒരു നടുക്ക് അങ്ങനെ വരച്ച് കൊടുത്തോണ്ടാണ് ഇങ്ങനെ ഒരു ആ ഒരു ഷേപ്പിൽ ഇതിങ്ങനെ വിട്ട് നിൽക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ വരച്ച് കൊടുത്തേക്കുന്നത്. പിന്നെ ഞാനിപ്പോൾ ഇതിൻ്റെ പുറത്തേക്ക് ജസ്റ്റ് കുറച്ച് കണ്ടൻസ്ഡ് മിൽക്ക് ഇതേപോലെ ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി, ഒരു നിർബന്ധവും. നമുക്ക് വെറുതെ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് കഴിക്കാനും ചാടകൂടത്തിൽ കഴിക്കാനും എല്ലാം പറ്റുന്ന നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു കേക്ക് റെസിപ്പിയാണിത്. അപ്പോൾ നമ്മൾ മക്കളെല്ലാം സ്കൂളൊക്കെ വിട്ട് വരുന്ന സമയത്തിനുള്ളിൽ ഇതേപോലെ ഒരു കേക്കൊക്കെ ട്രൈ ചെയ്ത് വെക്കുവാണെങ്കിൽ അവർക്ക് വരുമ്പോൾ കൊടുക്കാനും അവർക്ക് കഴിക്കാനും എല്ലാം ഒരുപാട് ഇഷ്ടമാവും. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഈ ഒരു കേക്കിൻ്റെ ആ ഒരു ഉൾവശവും അതിൻ്റെ ആ ഒരു ടെക്സ്ചറും എല്ലാം ഞാൻ ഒന്ന് കാണിച്ചു തരാം. നല്ല പഞ്ഞി പോലത്തെ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള കേക്കായിട്ടാണ് നമുക്കിത് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങളെല്ലാവരും കേക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ബോക്സിൽ ഒന്ന് അറിയിക്കുകയും കൂടി ചെയ്തേക്കണേ. ആ ഒരു സമയത്ത് നമ്മളുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ഒരു ബെൽ ബട്ടൺ ഓണാക്കി ഓൾ ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ നല്ല വെറൈറ്റി ആയിട്ടുള്ള വീഡിയോസ് എല്ലാം നമ്മളുടെ ചാനലിലുണ്ട്. നിങ്ങൾ കണ്ടിട്ടില്ലാത്തവരാണെങ്കിൽ ഒന്ന് കണ്ടു നോക്കിയിട്ട് അഭിപ്രായങ്ങളെല്ലാം ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. അപ്പോൾ വീണ്ടും ഇതേപോലത്തെ വെറൈറ്റി വീഡിയോസായിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.